കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുകാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, ചേലക്കര. ശ്രീ വിൽവാദ്രിനാഥന്റെ സങ്കീർത്തനങ്ങളാൽ മുഖരിതമായി രാമനവമി ദിവസം ഗിരിപ്രദക്ഷിണവുമായി തിരുവില്വാമല ശ്രീരാമനാമ ഭജന സമിതി. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമനവമി ദിവസം ഞായറാഴ്ചയാണ് ഗിരി പ്രദക്ഷിണം നടന്നത്. ശ്രീ വില്വാദ്രിനാഥന് ഏറ്റവും പ്രിയങ്കരമായ ആരാധനാക്രമം നാമജപത്തോടെയുള്ള ഗിരി പ്രദക്ഷിണമാണ്. എല്ലാ വർഷവും നടത്താറുള്ള ഗിരി പ്രദക്ഷിണം മൂരിക്കുന്ന്, വില്വാമല, ഭൂതമല എന്നീ മലകൾ പ്രദക്ഷിണം വെച്ചാണ് നടത്തിയത്. ഗിരി പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകിയത് ടി.എൽ. രാമചന്ദ്രയ്യരുടെ നേതൃത്വത്തിലുള്ള ശ്രീരാമനവമി ഭജന സമിതിയായിരുന്നു. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കിഴക്കേ നടയിൽ നിന്നും മേൽശാന്തി പകർന്നു നൽകിയ ദീപമേന്തി ഭഗവാന്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ട് കാൽനടയായി കിഴക്കേ നടയിൽ നിന്നും പുറപ്പെട്ടു. പുലർച്ചെ 4:30 രാമമന്ത്രം ചൊല്ലിക്കൊണ്ട് കൂടാരംകുന്ന്, പാമ്പാടി, പാമ്പിൻകാവ്, തോട്ടിൻപള്ള, നടുവത്തപ്പാറ, മലേശമംഗലം, തിരുവില്ലോമല സെന്റർ, സായി ക്ഷേത്രം വഴി തിരിച്ച് കിഴക്കേ നടയിൽ തന്നെ പര്യവസാനിച്ചു. നിരവധി ഭക്തജനങ്ങൾ ഗിരിപ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. ശ്രീരാമനാമ ജപത്തോടുകൂടിയും ഭജനയോടെയും ഭക്തജനങ്ങൾ ഭക്തി ആവേശപൂർവ്വം ചടങ്ങുകളിൽ പങ്കാളികളായി. ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ CCV ന്യൂസ്, തിരുവില്ലോമല.